ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ സാമൂഹികമായ കാഴ്ചപ്പാടോടെ വള്ളുവനാടൻ ശൈലിയിൽ അവതരിപ്പിച്ച മലയാള കവിയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. കുറ്റിപ്പുറത്തെ ഇടശ്ശേരി തറവാട്ടിൽ 1906 ഡിസംബർ 23 ജനിച്ചു. അച്ഛൻ പി കൃഷ്ണക്കുറുപ്പും അമ്മ ഇടശ്ശേരി കളത്തിൽ കുഞ്ഞിക്കുട്ടിയമ്മയും ആയിരുന്നു. ദാരിദ്ര്യ ദുഃഖം അനുഭവിച്ചു വളർന്ന ഇടശ്ശേരി കർഷക പ്രസ്ഥാനത്തിൻ്റെ കവിയാണ് എന്ന വിശേഷണത്തിൻ്റെ ഉടമയാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം സാമ്പത്തിക ക്ലേശം നിമിത്തം പഠനം തുടരാനാവാതെ ഒരു വക്കീൽ ഗുമസ്തന്റെ ജോലി സ്വീകരിച്ച് കുടുംബം പുലർത്തി. 8-ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. സ്വന്തം പരിശ്രമത്താൽ സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും നല്ല വ്യുൽപ്പത്തി സമ്പാദിക്കുവാൻ കഴിഞ്ഞു. വീട്ടിലെ ദാരിദ്ര്യത്തെക്കുറിച്ചും കുടുംബത്തിൻ്റെ ശോച്യാവസ്ഥയെക്കുറിച്ചും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 15-ാം വയസ്സിൽ ജോലി തേടി ആലപ്പുഴയ്ക്ക് പോയി വക്കീൽ ഗുമസ്ത പണി തുടങ്ങി. എന്തെങ്കിലും പണിയെടുത്ത് അമ്മയ്ക്ക് നാഴിക്കഞ്ഞിയെങ്കിലും കൊടുക്കുവാൻ യുവാവായ ഇടശ്ശേരി തീരുമാനിച്ചു. അങ്ങനെ വക്കീൽ ഗുമസ്ത പണി പഠിക്കുവാൻ ആലപ്പുഴ എത്തിയ കാലം തരപ്പെട്ട ട്യൂഷൻ പഠിപ്പിക്കൽ വഴി കിട്ടിയ 2 മാസത്തെ ഫീസായ 2 റുപ്പിയായിരുന്നു ആദ്യമായി ലഭിച്ച പ്രതിഫലം. അത് അമ്മയ്ക്ക് എത്തിച്ചു കൊടുക്കുവാൻ മോഹിച്ചു എങ്കിലും സാധിച്ചില്ല. ദാരിദ്ര്യത്തിന് ഒരു ശമനം ഉണ്ടാക്കുവാൻ അന്നത്തെ രീതി അനുസരിച്ച് സിംഗപ്പൂരിലേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും അതും വിഫലമായി. പിന്നീട് 1930-കളിൽ കോഴിക്കോട്ടും 2020-ൽ പൊന്നാനിയിലും ഗുമസ്തപ്പണിയിൽ സജീവമായി. ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ ഇടശ്ശേരി പൊന്നാനി പ്രദേശത്തിൻ്റെ ആത്മാവിൽ അലിഞ്ഞുചേർന്നു. അക്കാലത്താണ് പി സി കുട്ടികൃഷ്ണൻ, ഉറൂബ്, കുട്ടികൃഷ്ണമാരാർ തുടങ്ങിയവരുമായി നിത്യസമ്പർക്കവും സാഹിത്യ ചർച്ചകളും തുടങ്ങിയത്. തുടർന്ന് വിടി പട്ടതിരിപ്പാടിനെ പരിചയപ്പെട്ടതും പിന്നീട് ഗാന്ധിസവുമായി മമത ഉടലെടുത്തതും ഇടശ്ശേരിയുടെ സാമൂഹിക രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കും വിശ്വാസങ്ങൾക്കും പുതിയ ദിശയും മാനവും ഉണ്ടാകുവാനും കാരണമായി. പൊന്നാനിയിലെ സകല കാര്യങ്ങളിലും ജനപക്ഷത്തു നിന്ന് ഇടശ്ശേരി കറകളഞ്ഞ ആത്മാർത്ഥതയോടെ അസാധാരണമായ ഉന്മേഷത്തോടെ പെരുമാറ്റ വിശുദ്ധിയോടെ ഇടപെട്ടു. കുറ്റിപ്പുറത്തു നിന്ന് പൊന്നാനിയിൽ കുടിയേറിപ്പാർത്ത ഇദ്ദേഹം പൊന്നാനിയിലെ ജനജീവിതത്തിൻ്റെ തളരാത്ത ശക്തിയായി. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ അലകൾ അക്കാലത്ത് പൊന്നാനിയിലുമെത്തി. സ്വതന്ത്ര ഭാരതം എന്ന രഹസ്യപത്രത്തിൻ്റെ ആവൽക്കരമായ വിതരണം രാത്രികളിൽ രഹസ്യമായി ഇടശ്ശേരി നടത്തി. പകൽ വക്കീൽ ഗുമസ്തപ്പണി. സ്വതന്ത്ര ഭാരതം വായിക്കുന്ന ആളെന്ന് അറിഞ്ഞാൽ മതി പോലീസ് പിടിച്ചുകൊണ്ടുപോയിരുന്ന കാലമായിരുന്നു അത്. 1937-ൽ ഇടക്കണ്ടി ജാനകിയമ്മയെ വിവാഹം കഴിച്ചു. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതോടെ ഇടശ്ശേരി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ വിമുഖത കാട്ടിത്തുടങ്ങി. ആശയപ്രചരണമാണ് തൻ്റെ വഴിയെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഒരു സാഹിത്യകാരൻ എന്നതിനേക്കാൾ നാട്ടിൻപുറത്തെ കർഷകനും ജനസേവകനും ആകുന്നതായിരുന്നു അദ്ദേഹത്തിന് ഏറെ ഇഷ്ടം. ഇടശ്ശേരിയുടെ നേതൃത്വത്തിലും മേൽനോട്ടത്തിലും പൊന്നാനിയിൽ ഉയർന്നു വന്ന സാംസ്കാരിക സ്ഥാപനമാണ് കൃഷ്ണപ്പണിക്കർ വായനശാല. ശാന്തഗംഭീരനായിരുന്നു ഇടശ്ശേരി. മനുഷ്യസ്നേഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്ദേശം. ഗ്രാമീണ കർഷകരുടെ ഹൃദയമിടിപ്പ് തൻ്റെ കവിതയുടെ ഹൃദയതാളമാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതും ഇതുകൊണ്ടൊക്കെ തന്നെ. പരസ്പര വിരുദ്ധമായ ആശയങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിച്ചിരുന്നുവെങ്കിലും മാനവീയതയെ കൈവിടാൻ ഒരിക്കലും ഇടശ്ശേരി സന്നദ്ധനായിരുന്നില്ല. മനുഷ്യ നന്മയായിരുന്നു ഈ കവിയുടെ ആത്യന്തിക ലക്ഷ്യം. ആ കവിതകളുടെ അന്തസ്സത്ത വള്ളത്തോളും ജിയും ആരാധ്യരായ കവികളായിരുന്നുവെന്ന് ഇടശ്ശേരി എഴുതിയിട്ടുണ്ട്. 12-ാം വയസ്സിൽ ഇടശ്ശേരി കവിത കുത്തിക്കുറച്ചു തുടങ്ങിയത്രേ. 68-ാം വയസ്സിൽ 1974 ഒക്ടോബർ 16 ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്ന നാട്ടിൻപുറത്തിൻ്റെ കവിയും വക്കീൽ ഗുമസ്തനും സാമൂഹിക പ്രവർത്തകനും അന്തരിച്ചു. അരനൂറ്റാണ്ടിലധികം വരുന്ന ഈ കാലയളവിൽ 300-ഓളം കവിതകൾ രചിച്ചു. നാടനും പരുക്കൻ പ്രകൃതക്കാരനുമായ ഈ കവി പൊന്നാനി കടൽക്കാറ്റിൻ്റെയും വയലേലകളുടെയും ചകിരിക്കുഴികളുടെയും ഗന്ധം പകർന്നും നുകർന്നും ജീവിച്ചു
സാഹിത്യ സൃഷ്ടി നടത്തി. ആ പ്രദേശത്തിൻ്റെ സംസ്കാര ദീപമായി എക്കാലവും പരിഗണിക്കപ്പെടേണ്ട വ്യക്തിയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഗാന്ധി ശിഷ്യനായ കേളപ്പജിയായിരുന്നു ഇടശ്ശേരിയുടെ നേതാവ്. സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്ന ജയിൽവാസവും മർദ്ദനവുമേറ്റ് മരണമടഞ്ഞ കൃഷ്ണപ്പണിക്കരുടെ സ്മാരകമായി ഒരു വായനശാല പൊന്നാനിയിൽ ഉണ്ടായത് ഇടശ്ശേരിയുടെ നേതൃത്വത്തിലായിരുന്നു. താനൊരു ഈശ്വരവിശ്വാസിയാണെങ്കിലും ബിഷപ്പിനെയും സ്നേഹശൂന്യതയെയും പ്രതിപാദിക്കേണ്ടി വരുമ്പോൾ ആസ്തിക സാധാരണമായ വിനയവും തത്വശാസ്ത്രങ്ങളുടെ നേർക്കു വേണ്ട ബഹുമാനവും എന്നെ വിട്ടുപിരിയാറുണ്ട് എന്ന് ഇടശ്ശേരി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻ്റായി വർഷത്തിൽ 600 ഉറുപ്പിക ലഭിച്ചു തുടങ്ങിയതോടെയാണ് ഇടശ്ശേരിയുടെ ദാരിദ്ര്യത്തിന് അല്പം ശമനം വന്നു തുടങ്ങിയത്. കവിതയെഴുത്തിലും ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു അദ്ദേഹം. നീണ്ട കദർ ജൂബയുടെ പോക്കറ്റിൽ തുണ്ടുകടലാസുകൾ അലക്ഷ്യമായി കുത്തി നിറച്ചിട്ടുണ്ടാവും. ഇടതുകൈ കൊണ്ട് മുണ്ടിൻ്റെ കോന്തല പൊക്കിപ്പിടിച്ച് അല്പം കുനിഞ്ഞ ശരീരവുമായി കച്ചേരിയിൽ നിന്നിറങ്ങിപ്പോകുന്ന പോക്കിലായിരിക്കും ചിലപ്പോൾ കവിതയുടെ അവതാരം. ഈ പോക്കിൽ നാട്ടുകാരായ ഒട്ടേറെ പരിചയക്കാരെ കാണും. അവരുമായി സാഹിത്യം, രാഷ്ട്രീയം, നാട്ടുവാർത്ത തുടങ്ങി പല വിഷയങ്ങളിൽ ചർച്ച. വീണ്ടും പോക്കറ്റിലെ കടലാസ് എടുത്ത് കുത്തിക്കുറിക്കൽ. അങ്ങനെയായിരുന്നു ഇടശ്ശേരി കവിതകൾ സാധാരണ ജന്മം കൊണ്ടിരുന്നത് എന്നും പറയപ്പെടുന്നു. പൊന്നാനിയിലും പരിസരത്തുമുള്ള ജനതയെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ധാരയിലേക്ക് കൊണ്ടുവരുവാൻ ഇടശ്ശേരി കവിതകൾ വഹിച്ച പങ്ക് പ്രശംസനീയമാണ്. മനുഷ്യത്വത്തെ ഉയർത്തി കാണിക്കുന്ന കവിതകളാണ് അദ്ദേഹത്തിൻ്റേത്. കഷ്ടപ്പെടുന്നവർക്ക് ശക്തി സമാർജിക്കുവാൻ വേണ്ടി ഇടശ്ശേരി കവിത എഴുതി. കാവിലപ്പാട്ട്, പുത്തൻ കലവും അരിവാളും, ഒരുപിടി നെല്ലിക്ക, കറുത്ത ചെട്ടിച്ചികൾ, അന്തിത്തിരി തുടങ്ങി 11 സമാഹാരങ്ങളിലായി ഇടശ്ശേരിയുടെ 300 കവിതകൾ പ്രകാശിതമായിട്ടുണ്ട്. കൂട്ടുകൃഷി, നൂലാമാല, എണ്ണിച്ചുട്ട അപ്പം, കളിയും ചിരിയും, ഞെടിയിൽ പടരാത്ത മുല്ല, ഇവയാണ് പ്രധാന നാടകങ്ങൾ. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ സജീവമായി പ്രവർത്തിച്ച ഇടശ്ശേരി ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളെ കവിതയ്ക്ക് വിഷയമാക്കി. പ്രധാനമായും ഒരു നാടകകൃത്തല്ലെങ്കിലും 1950 പുറത്തുവന്ന കൂട്ടുകൃഷി എന്ന നാടകം നാട്ടിൻപുറത്തെ ജീവിതത്തിൻ്റെ സത്യസന്ധമായ ആവിഷ്കാരമാണ്. ജന്മിത്തം മിക്കവാറും പാപ്പരാകുന്ന കാലത്ത്, പാട്ടക്കാർക്ക് സ്ഥിരാവകാശം കൊടുക്കുവാൻ നിയമമായി കഴിഞ്ഞിരിക്കുന്ന കാലത്ത്, നാട്ടിൻപുറത്തെ കർഷക ജീവിതത്തിൽ നിന്നും കരിപ്പിടിപ്പിച്ചിട്ടുള്ളതാണ് കൂട്ടുകൃഷി എന്ന നാടകത്തിലെ കഥ. പഴയ മട്ടിലുള്ള ആഖ്യാന കവിതകളുടെ കർത്താവായി രംഗത്ത് വന്ന ഇടശ്ശേരി 50 സാമൂഹിക ബോധം തുളുമ്പുന്ന പുതിയ തരം ജനകീയ കവിതയുടെ വക്താവായി. സാമൂഹിക ജീവിതത്തിലെ മനുഷ്യബന്ധങ്ങളുടെയും പ്രശ്നങ്ങളുടെയും ചിത്രീകരണത്തിന് പുതുമയും വീര്യവും നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗ്രാമീണരുടെയും തൊഴിലാളികളുടെയും നൈസർഗിക ജീവിതം, അവർ അനുഭവിക്കേണ്ടി വരുന്ന അനീതികളും ദുരിതങ്ങളും, അവർക്കിടയിൽ വളർന്നു വരുന്ന അവകാശബോധം എന്നിവ ഇടശ്ശേരി കവിതയിൽ ചിത്രീകരിച്ചു. ഗ്രാമീണരുടെ സാംസ്കാരിക പാരമ്പര്യം ആ കവിതയിൽ നിറഞ്ഞു നിന്നു. സമകാലിക പ്രശ്നങ്ങളുടെ നേർക്ക് കണ്ണടയ്ക്കാത്ത കവിയാണ് അദ്ദേഹം. അധ്വാനശീലരായ ഗ്രാമീണരുടെ തൻ്റെടമുള്ള ജീവിതമാണ് ഇടശ്ശേരി കവിതകൾക്ക് പൊതുവിലുള്ള പശ്ചാത്തലം. അതിരുകടന്ന ദയയും സ്നേഹവും സഹതാപവും സ്ഫുരിപ്പിക്കുന്നതല്ല ആ കവിതകൾ. വേദനകൾ കുഴിച്ചുമൂടി ശക്തിയിലേക്ക് കുതിക്കുക, ഇടശ്ശേരി കവിതകളുടെ സന്ദേശം ഇതാണ്. ക്രൂരത ജീവിതത്തെ ദുഃഖസങ്കുലമാക്കുന്നു എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഏതുതരം ക്ഷോഭത്തിലും കുലുങ്ങാതെ നിൽക്കുന്ന മനുഷ്യനിൽ വർത്തിക്കുന്ന ശക്തിയാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾക്ക് ആധാരം. ജീവിത ദുരന്തങ്ങളുടെ അതിശയോക്തി സ്പർശം കൂടാതെയുള്ള ഇടശ്ശേരി കവിതകളാണ് പണിമുടക്കം, ചകിരിക്കുഴികൾ തുടങ്ങിയവ. കുടിയിറക്കൽ എന്ന കവിതയിൽ മനുഷ്യൻ്റെ അവകാശങ്ങളെ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നു. മനുഷ്യസ്നേഹിയായ ഈ മഹാകവി പിറക്കാൻ പോകുന്ന മനുഷ്യ കുഞ്ഞുങ്ങളുടെ ഭാവിക്കു വേണ്ടി കവിത രചിക്കും. ഇടശ്ശേരി കവിതയുടെ ശക്തിയാണിത്. പുത്തൻ കലവും അരിവാളും എന്ന കവിത കർഷക ജീവിതത്തിൻ്റെ ഭജനഗാനമായി വിലയിരുത്തപ്പെട്ടു. കൃഷിഭൂമി കർഷകൻ എന്ന ചിന്തയ്ക്ക് തുടക്കം കുറിച്ചതാണ് ഇടശ്ശേരിയുടെ ഈ കവിത എന്നും വിലയിരുത്തപ്പെട്ടു. ശുഭാപ്തി വിശ്വാസത്തിൻ്റെ ശക്തി സമാഹരിക്കുന്ന പണിമുടക്കം എന്ന അതിശക്തമായ നീണ്ട കവിതയിലെ ഈ വരികൾ ശ്രദ്ധിക്കും. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊഴുക ശക്തിയിലേക്ക് നമ്മൾ.
ഇടശ്ശേരി കവിതകളിൽ ഏറെ ചർച്ചകൾക്കും പഠനങ്ങൾക്കും വിധേയമായ രണ്ട് കവിതകളാണ് പൂതപ്പാട്ടും കാവിലപ്പാട്ടും. പൂതപ്പാട്ട് എന്ന കവിത മാത്രം മതി ഇടശ്ശേരി എന്ന കവി അനശ്വരനാകാൻ എന്നും അഭിപ്രായമുണ്ട്. പൂതപ്പാട്ട് എന്ന കവിതയിലെ പൂതം ഒരു ദേവതാസങ്കല്പമാണ്. തുടികൊട്ടും കുഴൽവിളിയുമായി പല പല വേഷങ്ങളിൽ വീടുകൾ തോറും കയറിയിറങ്ങിയിരുന്ന പൂതങ്ങൾ കുട്ടിക്കാലം മുതലേ കവിയിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. അതാണ് പൂതപ്പാട്ടിൻ്റെ ബീജം. നരബലിയോട് ബന്ധപ്പെട്ട നമ്മുടെ പ്രാചീന സംസ്കാരത്തിൻ്റെ തീക്ഷ്ണ ഗന്ധം കലർന്ന പുരാവൃത്തമാണ് കാവിലെപ്പാട്ട്. അതുപോലെ ഉറഞ്ഞുതുള്ളി സ്വന്തം തല വെട്ടിപ്പൊളിച്ച് ചോര ഒഴുക്കുന്ന വെളിച്ചപ്പാടും ഇടശ്ശേരിയുടെ ബാല്യകാല ഭ്രാന്തൻ സംശയങ്ങളായിരുന്നു. കാവിലെപ്പാട്ടിൻ്റെ ജന്മം ഈ ഉത്തരം കിട്ടാത്ത ചോദ്യമായിരുന്നു എന്ന് കവി തന്നെ സമ്മതിക്കുന്നു. ഇടശ്ശേരി ആദ്യം ചെത്തിക്കോരി വെടിപ്പാക്കാൻ മെനക്കെട്ടത് സ്വന്തം മനസാക്ഷിക്കുള്ളിലെ കാടാണ്. സ്വന്തം അഹന്തയെ പിടിച്ച് തടവിലിട്ട ശേഷം ചുറ്റുപാടുള്ള മനുഷ്യരെ, ജീവജാലങ്ങളെ മുഴുവനും സ്നേഹിക്കുകയും ആ സ്നേഹത്തിന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുകയും പറഞ്ഞ വാക്കിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനു വേണ്ടി ക്ലേശം സഹിക്കുന്നതിലൂടെ ഉയരുകയുമാണ് ഇടശ്ശേരി ചെയ്തത്. ഒരിക്കൽ ആ കവിതയുടെ ആരാധകനായാൽ പിന്നെ ഒരിക്കലും അക്കവിതയിൽ നിന്ന് ആർക്കും അടുത്തു മാറാൻ സാധ്യമല്ല തന്നെ. കല്യാണപ്പുടവ എന്ന കവിതയിൽ അഭിമാനവും ദാരിദ്ര്യവും തമ്മിലുള്ള മൽപ്പിടുത്തമാണ്. പണക്കാരിലുള്ള തൻ്റെ അവിശ്വാസത്തോടൊപ്പം കർഷകന്റെ മനസാന്നിധ്യവും പുത്രി വാത്സല്യവും ധ്വനിപ്പിക്കുന്ന കവിതയാണ് അങ്ങേ വീട്ടിലേക്ക് എന്നത്. വരൾച്ചയും വെള്ളപ്പൊക്കവും മാറി മാറി വന്ന് കൃഷി നശിക്കുമ്പോഴും വീണ്ടും വീണ്ടും വിത്തിറക്കുകയും ഋതുക്കളുടെ ക്രൗര്യങ്ങളെ മണ്ണിനോടുള്ള വാത്സല്യത്താലും വിവേകത്താലും അതിജീവിക്കുകയും ചെയ്യുന്ന കർഷകന്റെ മനസ്സാണ് ഇടശ്ശേരിയുടേത്. കേരളത്തെക്കുറിച്ചുള്ള തൻ്റെ അഭിമാനം വൃത്തികെട്ട ഘോഷമാകാൻ ഇടശ്ശേരി അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ടാണല്ലോ തമിഴരെ കൊണ്ട് നാട് വൃത്തിയാക്കിച്ച് അവർ പോകുമ്പോൾ അവരുടെ വൃത്തിഹീനതയെയും പരിഷ്കാര ശൂന്യതയെയും പരിഹസിക്കുന്ന നമ്മുടെ അഭിമാനത്തിനെതിരെ അദ്ദേഹം കറുത്തു ചെട്ടിച്ചികൾ എന്ന കവിതയിൽ പൊട്ടിത്തെറിച്ചത്. വൃത്ത നിയമങ്ങളെക്കാൾ ചൊല്ലുന്ന രീതിക്ക് പ്രാധാന്യം നൽകുന്ന ദ്രാവിഡ ശീലുകളാണ് അദ്ദേഹം പലപ്പോഴും സ്വീകരിച്ചത്. കാൽപ്പനിക പാരമ്പര്യത്തിൽ പിറന്ന കവിയാണെങ്കിലും സ്വന്തം തട്ടകം മറ്റൊന്നാണ് എന്ന് കണ്ടറിഞ്ഞ് ആ വഴിയേ പോയ കവിയാണ് ഇടശ്ശേരി. ശക്തിയുടെ കവിയാണ് അദ്ദേഹം. കേരളത്തിലെ ഗ്രാമത്തുടിപ്പുകളിൽ നിന്ന് ഊർജം ആവാഹിച്ച കവിതകളാണ് അവയിൽ മിക്കതും. യാന്ത്രികതയെ ഇടശ്ശേരി വെറുക്കുന്നു. ജീവിത പാരുഷ്യങ്ങളെ യാഥാർത്ഥ്യബോധത്തോടെ കവി അവതരിപ്പിക്കുന്നു. സാമൂഹികമായ പ്രതിജ്ഞാബദ്ധതയാണ് ഒരു കവിയുടെ നട്ടല് എന്ന് ഇടശ്ശേരി തിരിച്ചറിയുന്നു. കിളികളോടും പുഴകളോടും ചിത്രശലഭങ്ങളോടും കിന്നാരം പറഞ്ഞു നടന്ന ബാല്യകാലം യാന്ത്രികമായ ജീവിത പരിഷ്കാരത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ ദുഃഖമാണ് പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്ന കവിതയുടെ കാതലായ ഇതിവൃത്തം. വർഗബോധമാണ് തൊഴിലാളിയുടെ നിലനിൽപ്പിൻ്റെ ജീവൻ എന്നാണ് പണിമുടക്കം എന്ന കവിതയുടെ അന്തസ്സത്തയും സാരോപദേശവും. ചകിരിക്കറ പുരണ്ട തലമുറകളായി പണിയെടുക്കുവാൻ വിധിക്കപ്പെട്ട കറുത്തിരുണ്ട അർത്ഥഗാത്രങ്ങൾ കയ്യിലെത്തുണ്ടുകൊണ്ട് മറിച്ച് പണി തന്നെ ശരണമാക്കിയ തൊഴിലാളികളെപ്പറ്റി ആത്മാർത്ഥമായി പാടിയ ഇടശ്ശേരി കർഷക പ്രസ്ഥാനത്തിൻ്റെ കവി കൂടിയാണ് എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. മാനുഷികത തെളിഞ്ഞു നിൽക്കുന്ന കവിതകളാണ് അദ്ദേഹത്തിൻ്റേത്. ആധ്യാത്മികതയും വിപ്ലവബോധവും ഒരുപോലെ കൊണ്ടുപോകാൻ സാധിച്ച കവിയാണ് ഇടശ്ശേരി. ബുദ്ധനും ഞാനും നരിയും എന്ന കവിത ദുരിതമകറ്റുവാനായി മനുഷ്യന് ഏതു മാർഗവും സ്വീകരിക്കാം എന്ന് ഉത്ബോധിപ്പിക്കുന്നു. ആദർശമല്ല, ജീവിതമാണ് വലുത് എന്നാണ് അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രം. പുതിയ തലമുറയുടെ അഭിപ്രായത്തിന് ജീവനുണ്ടെന്ന് വിശ്വസിച്ച കവി കൂടിയാണ് അദ്ദേഹം. പുത്തൻ കലവും അരിവാളും എന്ന കവിതയിലെ അധികാരം കൊയ്യണം ആദ്യം നാം അതിന്മേലാകട്ടെ പൊന്നാര്യൻ എന്ന വരികൾ പോലെ ഉദ്ധരിക്കപ്പെട്ട കാവ്യഭാഗം വേറെ അധികമില്ല. മാതൃദായ കുടുംബ വ്യവസ്ഥയും കാർഷിക വൃത്തിയുമാണ് ഇടശ്ശേരി കവിതകളുടെ സാംസ്കാരിക പശ്ചാത്തലവും തനിമയും. സ്ത്രീയുടെ സ്ഥാനം ലിംഗപരമെന്നതിനേക്കാൾ മാതൃത്വപരമാണ് എന്ന നിലപാട് ഇടശ്ശേരി കവിത സ്വീകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഭൂമിയും പ്രകൃതിയും സ്ത്രീയുമൊക്കെ കാമിനീ ബിംബങ്ങളായിട്ടല്ല മാതൃബിംബങ്ങളായിട്ടാണ് ആഖ്യാനം ചെയ്യപ്പെടുന്നത്. ഇടശ്ശേരി കവിതയിലെ സ്ത്രീ ദുർബലയല്ല, ശക്തി സ്വരൂപിണിയാണ്. പൂതപ്പാട്ടിൽ ആസുരതയോടെ ഏറ്റുമുട്ടുന്നത് അമ്മയാണ്, അച്ഛനല്ല. നവോത്ഥാന കാലാനന്തരം മലയാളിയുടെ ജീവിതത്തെ സ്വാധീനിച്ച മാനവികതാബോധവും
മനുഷ്യ കേന്ദ്രീതമായ ലോകവീക്ഷണവും അമ്മദൈവ പുരാവൃത്തങ്ങളിലൂടെ ആവിഷ്കരിക്കുകയാണ് ഇടച്ചേരി ചെയ്തത്. അതുകൊണ്ട് പൂതപ്പാട്ടും കാവിലെപ്പാട്ടും ഭക്തികാവ്യങ്ങളാകാതെ പെറ്റമ്മ മഹത്വഗീതങ്ങളായി തീർന്നു. എഴുതുന്ന ഓരോ വാക്കിലും ജീവന്റെ ഒരു തുടിപ്പ് ചേർത്ത് വയ്ക്കാനാണ് ഇടച്ചേരി ഇഷ്ടപ്പെട്ടത്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ മാത്രമല്ല, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സന്ധിയില്ലാ പോരാട്ടത്തിന്റെ കഥ കൂടിയാണ് ഇടച്ചേരി കവിത. ആദ്യത്തെ പാരിസ്ഥിതിക കവിയായും അദ്ദേഹം വിലയിരുത്തപ്പെടുന്നു. യന്ത്ര സംസ്കാരം പരിസ്ഥിതിയുടെ കടക്കൽ കത്തിവെക്കുമോ എന്ന ആശങ്ക ധ്വനിപ്പിക്കുന്ന കവിതയാണ് കുറ്റിപ്പുറം പാലം. നീളാനദിക്ക് കുറുകെ പണിത പാലം തന്റെ ഗ്രാമഭംഗി നഷ്ടപ്പെടുത്തുമോ എന്ന് കവി വ്യാകുലപ്പെടുന്നു. കെട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ, അയ്യ വരവം പിളിപ്പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം, കാതിൽ പിച്ചളത്തോട കഴുത്തിൽ കലപീലപ്പാടും പണ്ടങ്ങൾ, അരികിനലു കണിച്ചായക്കിരീടും തലയിലണിഞ്ഞ കരിമ്പൂതം, ചെപ്പിണ ചെമ്മണി കുത്തുമൂലകളിൽ ചേലിലിഴയും പൂമാല്യം, പുറവടി വപ്പടി മൂടിക്കിടക്കും ചെമ്പൻ വാർക്കുഴൽ മുട്ടോളം, ചോപ്പുകൾ മീതേ ചാർത്തി അരമണി കെട്ടിയ വെള്ളപ്പാവാട, അയ്യ വരവൻ ചിതനൃത്തം ചെയ്യും നല്ല മണിപ്പൂതം, അയ്യ വരവം വിളിപ്പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം. എവിടെ നിന്നാണ് ഈ പൂതം വരണത് നിങ്ങൾക്കറിയാമോ? പറയൻ്റെ കുന്നിൻ്റെ അങ്ങേച്ചരിവിലെ പാറക്കെട്ടിനടിയിൽ, കിളിവാതിലിൽ കൂടി തുറുകണ്ണും പായിച്ചു പകലൊക്കെ പാർക്കുന്നു പൂതം, പൈക്കളെ മേയ്ക്കുന്ന ചെക്കന്മാരുച്ചയ്ക്കു പച്ചില പൂന്തണൽ പൂവും, ഒറ്റയ്ക്കു മേയുന്ന പൈൻ മുലകളെ തെറ്റന്നി പൂതം കുടിക്കും, മണമേറുമന്തിയിൽ ബന്ധുഗൃഹം പൂകാൻ ഉഴറി കുതിക്കുമാൾക്കാരെ, അകലേക്കകലേക്കു വഴിതെറ്റിച്ചിപ്പൂതം അവരോട് താമ്പൂലം വാങ്ങും. ഒട്ടിതിരിച്ചാലില്ലേ, പിന്നെ നടത്തം തന്നെ നടത്തം, ഒടുക്കം മനസ്സിലാവും. അപ്പോൾ ഒന്ന് മുറുക്കാനെടുത്ത് ആ വഴിവക്കത്ത് വച്ചു കൊടുത്താൽ മതി, വഴിയൊക്കെ തെളിഞ്ഞു കാണും. അവർ പോയാൽ പൂതം വന്നിട്ട് ആ മുറുക്കാനെടുത്ത് മുറുക്കി തെച്ചിപ്പൊന്തയിലേക്ക് പാറ്റി ഒരു തുപ്പുതുപ്പും. അതാണല്ലോ ഈ തെച്ചിപ്പൂവൊക്കെ ഇങ്ങനെ ചോക്കണത്. പറയൻ്റെ കുന്നിൻ്റെ മറ്റേ ചെരിവിലെ പാറകളിൽ ചിന്നും മുടിയുമെല്ലും, എന്തിനാ ഈ അസത്ത് പൂതത്തിന് നമ്മൾ മുണ്ടും നെല്ലും ഒക്കെ കൊടുക്കണത് എന്നല്ലേ? ആ കൊടുക്കഞ്ഞാൽ പാവാണ്. ഇതെല്ലാം പൂതം പണ്ട് ചെയ്തതാണ്, ഇപ്പോൾ അത് ആരെയും കൊല്ലില്ല. പൂതത്തിന് എപ്പോഴും വ്യസനം. എന്താ വ്യസനമെന്നോ
കേട്ടോളൂ. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുട കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാല് കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു കക്കേ പൂച്ചേ പാട്ടുകൾ പാടിട്ടു മാനത്തം വിളി മാമനെ കാട്ടിട്ടു മാമു കൊടുക്കുന്നു നങ്ങേലി. മാമു കൊടുക്കുന്നു നങ്ങേലി. അങ്ങനെ അങ്ങനെ നീങ്ങിപ്പോമൊരു തങ്കക്കുടത്തിന് വയലിൻ്റെ മൂലയിൽ ഇടവഴി കേറുമ്പോൾ പടർപന്തൽ പോലുള്ളോരരയാലിൻ ചോടത്തി മറയും വരെ പടിപ്പുരയിന്നു നോക്കുന്നു നങ്ങേലി. കുന്നിൻ മൂളിലേക്കുണ്ണി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. ചെത്തിപ്പൂവുകൾ പച്ചപ്പടർപ്പിൽ നിന്നെത്തി നോക്കി ചിരിക്കുന്ന കണ്ടു. മുട്ടപ്പാറയിൽ കയറിയൊരാട്ടിൽ പറ്റം തുള്ളി കളിക്കുന്ന കണ്ടു. ഉങ്ങും പുന്നയും പൂത്തതിൽ വണ്ടുകളെങ്ങും പാറി കളിക്കുന്ന കണ്ടു. കുന്നിൻ മൂളിലേക്കുണ്ണി കയറി അവിടെ നിന്നും മെല്ലെ നടന്നാനുണ്ണി. പറയൻ്റെ മണ്ഡകം കണ്ടാനുണ്ണി. പറയൻ്റെ കുന്നിൻ്റെ മറ്റേ ചെരിവിലേക്കുരസി ഇറങ്ങി നടന്നാനുണ്ണി. പാറക്കെട്ടിൻ്റെ കൊച്ചു പിളർപ്പിലെ കിളിവാറിലപ്പോൾ തുറന്നു പൂതം. മകരക്കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങടെ കണ്ടമുണങ്ങി പൂട്ടും കാലം. കളമ കതിർമണി കളമതിലൂക്കൻ പൊന്നിൻ കുന്നുകൾ തീർക്കും കാലം. വന്നു മടങ്ങണം ആണ്ടുകൾ തോറും പൊന്നുണ്ണിക്കൊരു കുതുകം ചേർക്കാൻ. ഞങ്ങളുടെ വീട്ടിനു മംഗളമേകാൻ ഞങ്ങൾ കൽസിത സൗഖ്യമുദയിക്കാൻ. പൂതമതങ്ങനെ തന്നെ എന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകരക്കൊയ്ത്തു കഴിഞ്ഞാലിപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും. ഉണ്ണി പിറന്നൊരു വീടേതെന്ന് തിരഞ്ഞു പിടിക്കണം. അത് ചോദിക്കാൻ വിട്ടും പോയി പറഞ്ഞതുമില്ലത് നങ്ങേലിക്കു മറന്നതുകൊണ്ടോ. കണ്ടാൽ തൻ്റെ കിടാവിന് വീണ്ടും കൊണ്ടോടിപ്പോമെന്നു ഭയന്നു. തിട്ടമതാർക്കറിയാം അതുമൂലം തിങ്ങി തിങ്ങി വരുന്നൊരു കൗതുകം. അങ്ങനെ കൂടിട്ടിവിടിവിട് തനതുണ്ണി ഇരിപ്പെന്നോരോ വീട്ടിലും അങ്ങു കളിച്ചു കരേറിത്തുള്ളി തുള്ളി മറിഞ്ഞൊടുവങ്ങേൽ. എന്നുടൻ അവിടേക്കോടിപ്പോണു ഭൂതം. ഉണ്ണിയെ വേണോ ഉണ്ണിയെ വേണോ ആളുകൾ ഇങ്ങനെ എങ്ങും ചോദിച്ചാടിപ്പിപ്പൂ. പാവത്തെ പല പാടും
അതിൻ്റെ മിടിക്കും കരളിൻ താളക്കുത്തിനു തുടി ഒട്ടുന്നു. തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾപ്പൂ, കേട്ടിട്ടില്ലേ? തുടി കൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യാ വരവം വിളിപ്പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം.